ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു കിച്ചൺ തോട്ട്സ് വിത്ത് സജിത ബിനിൽ. എല്ലാവരും സേഫായിരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. ഇന്ന് നമുക്ക് ഒരു നോൺ വെജ് ഐറ്റം നോക്കാം. സ്പൈസി ചിക്കൻ റോസ്റ്റ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അതായത് നല്ല സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് നമുക്ക് പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ചിക്കൻ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് വേഗം ഒന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സ്പൈസി ചിക്കൻ റോസ്റ്റ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. അതിനായി നമുക്ക് വേണ്ടത് 1/2 കിലോ ചിക്കനാണ്. ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ചെറിയ പീസായി കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റും കൂടും, മസാലയൊക്കെ നല്ലോണം പിടിക്കുകയും ചെയ്യും, കൂടാതെ വേഗം വെന്ത് കിട്ടാനും എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ 1/2 കിലോ. അപ്പോൾ 1/2 കിലോ ചിക്കൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് വേണ്ടത് സവാള. അത് ഞാൻ 2 സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചോപ്പ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു സവാള ഞാൻ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്, ഒരു 7 പച്ചമുളക് 2ആയിട്ട് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ, ഇഞ്ചിയും വെളുത്തുള്ളി, അതും നല്ലതുപോലെ കട്ട് ചെയ്ത് മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയും മല്ലിയിലയും. പിന്നെയാണ് നമുക്ക് അതിൻ്റെ മസാല ഐറ്റംസ് വേണ്ടത്. അതായത് മുളകും ഉണക്കമുളകും മല്ലിയും നമ്മൾ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരിഞ്ജീരകം, ഇത്രയും ഐറ്റംസാണ് എടുക്കേണ്ടത്. ഞാനിതെല്ലാം ഒന്ന് ചൂടാക്കുന്നുണ്ട് ആദ്യമേ. അതിന് ശേഷം മാത്രമാണ് നമ്മളിത് റോസ്റ്റിലേക്ക് ആഡ് ചെയ്യുന്നത്. ആദ്യം നമുക്ക് മുളകും മല്ലിയും ഗരം മസാലയും ഒന്ന് ചൂടാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചതിന് ശേഷം അതിനകത്തിട്ട് നമ്മൾ പട്ട, ഗ്രാമ്പൂ, ഏലക്ക, പെരിഞ്ജീരകം എന്ന ഐറ്റംസ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. പാൻ നന്നായിട്ട് ചൂടാവണം, എന്നിട്ട് മാത്രമേ നമ്മൾ അതിട്ട് കൊടുക്കാവുള്ളൂ. അതിനുശേഷം ഞാൻ ഇടുന്നത് 2 ടേബിൾ സ്പൂൺ മല്ലിയാണ്. മല്ലിപ്പൊടിയല്ല, എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. മൊത്തത്തിലുള്ള മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പം 1/2 കിലോ ചിക്കൻ്റെ റെസിപ്പിയാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളിപ്പോൾ അത് 1 കിലോ ആക്കുമ്പോൾ അതനുസരിച്ച് നമ്മൾ ഐറ്റംസും കൂട്ടി കൊടുക്കണം. ഇത് ഞാനൊരു 10 ഉണക്കമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കണം. പാനിൽ നന്നായിട്ട് ആ മുളകിൻ്റെയും മല്ലിയുടെയൊക്കെ നല്ലൊരു മണം വരും. അതുവരെ നമ്മളൊന്ന് അത് മൂപ്പിച്ച് കൊടുക്കുക. ഞാനതൊരു ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. അതായത് നമുക്ക് ചൂടോടുകൂടി തന്നെ ഈ പൊടിച്ചെടുത്താൽ മാത്രമേ ഈ മസാലകളെല്ലാം പൊടിഞ്ഞ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി നമ്മൾ മിക്സിയിലെ ചെറിയ ജാറുണ്ടല്ലോ, നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്ന ചെറിയ ജാറിലോട്ടിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാണ്ട് ഈ ഒരു പരുവത്തിലാണ് നമുക്കത് പൊടിച്ചെടുക്കുമ്പോൾ കിട്ടുന്നത്. ഈ ഒരു രീതിയിൽ വേണം അത് പൊടിച്ചെടുക്കാനായിട്ട്. അടുത്തതായിട്ട് നമുക്ക് ഒന്ന് പാൻ വെച്ചതിന് ശേഷം അതിനകത്തോട്ട് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 സവാള ഉണ്ടല്ലോ, അതൊന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 7 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ എരിവ് ഇതിൽ നിന്നും കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് 8ഓ 10ഓ പച്ചമുളകിലേക്ക് നമുക്കത് മാറ്റാവുന്നതാണ്. അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടു, നമുക്ക് ചിക്കനും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഇതേപോലെ മൂത്ത് കിട്ടണം. ഇനി നമുക്കിതിനകത്തേക്ക് അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി നല്ലതുപോലെ പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ടത് അത് കരിഞ്ഞു പോകരുത്. എണ്ണ നന്നായിട്ട് ചൂടായി കിടക്കുക, നമ്മളത് പേസ്റ്റും കൂടെയാണ്. അപ്പം ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് പച്ചമണം മാറി അത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിട്ട് കുറച്ചുകൂടെ കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നല്ല കറിവേപ്പില എണ്ണയിലോട്ട് കിടക്കുമ്പോൾ നല്ലൊരു മണമാണ്. കറിവേപ്പില എത്ര വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്യാം, നല്ലൊരു മണം കിട്ടും അതിന്. അപ്പോൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ആ ഉള്ളിയിലും ഇഞ്ചി വെളുത്തുള്ളിയിലേക്കും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടി മാത്രമേ അതിനകത്ത് വേറെ മസാലകളൊന്നും ഈ സമയത്ത് നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെയും കൂടെ നല്ലോണം ഒന്ന് മണമൊക്കെ മാറി എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുകൊണ്ട് ഇപ്പോഴത്തേക്ക് അതിനകത്തേക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ് എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം അത് കിട്ടാനായിട്ട്, ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താ വേണ്ടത്, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 1/2 കിലോ ചിക്കൻ ഉണ്ടല്ലോ, അത് അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കനും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. ചിക്കനകത്ത് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഇപ്പം നമുക്ക് ആ ചിക്കൻ മാത്രം അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി അപ്പോൾ ആ ചിക്കനെല്ലാം അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് ആ മഞ്ഞളിനകത്തും ഉള്ളിയും ഇഞ്ചിയും എല്ലാം അതിനകത്ത് പിടിക്കുന്നത് വരെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്, നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നില്ല, ഇത് ഡ്രൈ ആണ് നമ്മളുടെ റോസ്റ്റ്. അപ്പം ആ ചിക്കനകത്തുള്ള വെള്ളം മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി അതിനകത്തെല്ലാം മസാലകളും ഒന്ന് നന്നായിട്ട് പിടിക്കട്ടെ. അങ്ങനെ അതാണ്ട് നമ്മൾ ചിക്കനിലേക്ക് മഞ്ഞളും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഉപ്പ് കൂടെ ഒന്ന് നോക്കിയേക്കണേ. നമ്മൾ ആദ്യമേ ഉള്ളിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് മിക്സ് ചെയ്തതല്ലേ ഉള്ളൂ, നമുക്കിത് ചിക്കൻ വെന്ത് കിട്ടണ്ടേ. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ചിക്കനിലുള്ള വെള്ളം തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ദാണ്ട് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്ന് ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നല്ലതുപോലെ ചിക്കൻ വെന്തിട്ടുണ്ട്. മഞ്ഞളും എല്ലാം അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, മുളകും മല്ലിയും പട്ട ഗ്രാമ്പൂ ഏലക്ക പെരിഞ്ചീരകം നമ്മൾ പൊടിച്ചല്ലോ മിക്സിയിലിട്ട്, അതിപ്പോൾ നന്നായിട്ട് ചൂടൊക്കെ ആറി ഇരിപ്പുണ്ട്. അത് നമുക്ക് അതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ മസാല എല്ലാം ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും മസാല പിടിക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കണം. എന്നാൽ മാത്രമേ അതിൽ നിന്ന് എണ്ണയൊക്കെ ഇറങ്ങി നല്ലതുപോലെ അത് പരുവായി കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ എണ്ണയെല്ലാം തെളിഞ്ഞ് നമ്മളെ ചിക്കനെല്ലാം വെന്ത് നല്ല പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ ചിക്കനെല്ലാം നല്ലോണം വെന്ത് ഉപ്പെല്ലാം കറക്റ്റ് പരുവത്തിനുണ്ട്, എല്ലാം ഓക്കെ. ഇനി നമുക്ക് ലാസ്റ്റ് എന്താ വേണ്ടത്, നമുക്കിനകത്തേക്ക് കുറച്ച് മല്ലിയില, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചല്ലോ കറിവേപ്പില മല്ലിയില, അത് നമുക്ക് അതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അത് രണ്ടായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് പിച്ച് അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഉണ്ടല്ലോ, അതും കൂടെ കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഞവടി അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതായത് അത് ആ ഉള്ളി ഇടുന്ന നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ചിക്കൻ കഴിക്കുമ്പോൾ അതിനിടയ്ക്ക് ഒരു ഉള്ളി കിട്ടുന്ന നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് ഉള്ളിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ സ്പൈസി ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് നോക്കണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതിലൊന്ന് പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടത്തുള്ളൂ. എല്ലാവരും ഇത് വീഡിയോ കണ്ടിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണം. ഒന്ന് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാക്കി നോക്കി എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്നുള്ള അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെൻഷൻ ചെയ്യണം. അപ്പം എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ഓക്കെ, ടേക്ക് കെയർ, ബൈ ബൈ.